പ്രശസ്ത ഫുഡ് ബ്ലോഗർ രാഹുലൻ കുട്ടിയുടെ അപ്രതീക്ഷിത വിയോഗത്തിന്റെ ഞെട്ടലിലാണ് ആരാധകർ. ഇന്നലെ രാത്രി കൊച്ചി മാടവനയിലെ വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിലാണ് 33-കാരനായ രാഹുലിനെ കണ്ടെത്തിയത്. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. രാത്രിയിൽ രാഹുലിനെ സുഹൃത്തുക്കൾ ഫോണിൽ വിളിച്ചെങ്കിലും ഫോൺ എടുത്തില്ല. തുടർന്ന് 12 മണിയോടെ മാടവനയിലെത്തി രാഹുലിന്റെ അച്ഛനെ വിളിക്കുകയും രാഹുൽ ഫോൺ എടുക്കുന്നില്ലെന്ന് അറിയിക്കുകയും ചെയ്തു. അച്ഛൻ മുറിയിൽ ചെന്ന് നോക്കിയപ്പോഴാണ് ബെഡ്ഷീറ്റിൽ തൂങ്ങിയ നിലയിൽ കണ്ടത്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. കഴിഞ്ഞ രാത്രി ഒപ്പമുണ്ടായിരുന്ന രാഹുൽ അസ്വസ്ഥനായിരുന്നുവെന്ന് സുഹൃത്തുക്കളിൽ ചിലർ പറഞ്ഞു. പനമ്പിള്ളി നഗറിൽ അടുത്തിടെ സുഹൃത്തുക്കൾക്കൊപ്പം ചേർന്ന് രാഹുൽ ഒരു കോഫി ഷോപ്പ് തുടങ്ങിയിരുന്നു. പോലീസ് രാഹുലിന്റെ ഫോൺ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഉദയത്തും വാതിൽ കിഴക്കേ കിഴവന നാരായണൻ കുട്ടിയുടെയും ശൈലജ മേനോന്റെയും മകനാണ് രാഹുൽ. ശ്രീപ്രിയയാണ് ഭാര്യ, മകൻ ഇഷിത്. ഈറ്റ് കൊച്ചി ഈറ്റ് ഫുഡ് ബ്ലോഗർ എന്ന സോഷ്യൽ മീഡിയ പേജിലൂടെ സൈബർ ലോകത്തിന് സുപരിചിതനായ വ്യക്തിയുടെ മരണ വാർത്ത ഇന്ന് രാവിലെയോടെയാണ് പുറത്തു വരുന്നത്. രുചിയുടെ കാണാപ്പുറങ്ങളും വൈവിധ്യങ്ങളും ഏറെ ആവേശത്തോടെ സോഷ്യൽ മീഡിയയ്ക്ക് പരിചയപ്പെടുത്തിയ ചെറുപ്പക്കാരനാണ് രാഹുലൻകുട്ടി. ഏറെ ആവേശത്തോടെയും ഹൃദ്യമായും വിവിധ ഭക്ഷണങ്ങളെ പരിചയപ്പെടുത്തുന്ന ഇൻഫ്ലുവൻസർ. കൊച്ചിയിലെ വ്യത്യസ്തങ്ങളായ ഭക്ഷണങ്ങളും ഹോട്ടലുകളും പരിചയപ്പെടുത്തുന്നതും ചർച്ച ചെയ്യുന്നതുമായ ഓൺലൈൻ സംഘമാണ് ഈറ്റ് കൊച്ചി ഈറ്റ്. കഴിഞ്ഞ ദിവസവും ഇടപ്പള്ളി ഗണപതി ക്ഷേത്രത്തിലെ ഉണ്ണിയപ്പത്തെക്കുറിച്ചുള്ള വീഡിയോ രാഹുൽ ചെയ്തിരുന്നു. 2015 കമ്മ്യൂണിറ്റി തുടങ്ങിയത്. ഫേസ്ബുക്ക് ഫണ്ട് നൽകുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ഫുഡ് കമ്മ്യൂണിറ്റിയാണ് ഈറ്റ് കൊച്ചി. കമ്മ്യൂണിറ്റിയുടെ കൂടുതൽ പ്രവർത്തനങ്ങൾക്കായി $50,000 ഫേസ്ബുക്ക് അനുവദിച്ചത്. 400,000+ ഫോളോവേഴ്സാണ് ഇൻസ്റ്റഗ്രാമിൽ ഈറ്റ് കൊച്ചി ഈറ്റ് കമ്മ്യൂണിറ്റിക്കുള്ളത്. ഈറ്റ് കൊച്ചി ഈറ്റിന്റെ തുടക്കം മുതൽ ആളുകൾ കണ്ടുപരിചയിച്ച മുഖമാണ് രാഹുലിൻ്റെത്. പലതരത്തിലുള്ള ഭക്ഷണങ്ങൾ പരിചയപ്പെടുത്തി നമ്മുടെ മുന്നിലെത്തിയ രാഹുൽ മനോഹരമായ ശബ്ദത്തിന് ഉടമ കൂടിയായിരുന്നു. തടിച്ച ശരീരപ്രകൃതമായിരുന്ന രാഹുൽ ശരീരഭാരം കുറച്ചതുമായി ബന്ധപ്പെട്ട പോസ്റ്റുകളും ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരുന്നു. 2009 ഭാരം കുറയ്ക്കാനുള്ള കാര്യങ്ങൾ രാഹുൽ ചെയ്തു തുടങ്ങിയത്. 10 വർഷത്തിനുള്ളിൽ ലക്ഷ്യത്തിലെത്തിയെന്നും രാഹുൽ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച പോസ്റ്റിൽ പറഞ്ഞിരുന്നു. 2009 2019 ചിത്രങ്ങളും രാഹുൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഫുഡ് അടിച്ച് തടി കുറച്ചവനെന്നാണ് ഇതിനു താഴെ ആരാധകർ എന്ന കമൻ്റായി കുറിച്ചത്. 2015 ഈറ്റ് കൊച്ചി ഈറ്റ് കമ്മ്യൂണിറ്റി തുടങ്ങിയത്. കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് ജോലി തേടി കൊച്ചിയിലെത്തിയ കാർത്തിക് മുരളിയാണ് ഇതിൻ്റെ സ്ഥാപകൻ. ഭക്ഷണത്തിൽ തൽപരരായ ആളുകളെ ഒരുമിപ്പിച്ച് കാർത്തിക് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയെടുത്തു. അങ്ങനെ ഫുഡിയായ രാഹുലും ആ ഗ്രൂപ്പിൽ ഒരംഗമാവുകയും ചെയ്തു. കാഴ്ചക്കാരെ പിടിച്ചിരുത്താനുള്ള കഴിവും പരിചയപ്പെടുത്തുന്ന ഭക്ഷണം കഴിച്ചതുപോലെ തോന്നിപ്പിക്കാനുള്ള അവതരണ മികവും രാഹുലിന് സ്വന്തമായിരുന്നു.